അപ്പോൾ ശ്രീ രമേശ് ചെന്നിത്തല കൂടി ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ രമേശ് ചെന്നിത്തല, ഇവിടെ സർക്കാരിന്റെ ദൂതനായി ഷാജ് കിരൺ എത്തി എന്നുള്ളതായിരുന്നല്ലോ സ്വപ്നയുടെ പ്രധാനപ്പെട്ട ആരോപണം. അങ്ങനെയെങ്കിൽ വിജിലൻസ് മേധാവി എന്ന നിലയിൽ MR അജിത് കുമാർ ഇടപെട്ടു എന്ന് വേണമല്ലോ കരുതാൻ. കാരണം അത് സംബന്ധിച്ച ഇന്റലിജൻസ് റിപ്പോർട്ട് സർക്കാരിന്റെ കൈവശം ഉണ്ട് എന്നാണ് പറയുന്നത്, ഷാജ് കിരണുമായി സംസാരിച്ചു എന്നുള്ളതിന്റെ. അതിന് പിന്നാലെ ഇപ്പോൾ MR അജിത് കുമാറിനെ ആ സ്ഥാനത്ത് നിന്ന് നീക്കുന്നു. അതുകൊണ്ട് പ്രശ്നങ്ങൾ അവസാനിക്കുമോ? ഇതുകൊണ്ടൊന്നും പ്രശ്നങ്ങൾ അവസാനിക്കാൻ പോകുന്നില്ല. ഓക്കെ, പറഞ്ഞോളൂ, കേൾക്കുന്നുണ്ട്. അല്ല, ഇങ്ങനെ ഇതുകൊണ്ടൊന്നും പ്രശ്നങ്ങൾ അവസാനിക്കാൻ പോകുന്നില്ല. കാരണം ഇത് വ്യക്തമായി എവരുടെ നിലപാട് പുറത്തു വന്നപ്പോഴാണ് ഇപ്പൊ അജിത് കുമാറിനെ ഒരു സ്കേപ്പ് കോട്ടാക്കി മാറ്റിയിരിക്കുന്നത്. ഇത് നേരത്തെ തന്നെ വിജിലൻസിനെ ഉപയോഗിച്ചുകൊണ്ടുള്ള അട്ടിമറി എവരുടെ ലക്ഷ്യമായിരുന്നു. 6 മാസക്കാലമായി ഫയലുകളിൽ ഉറങ്ങിക്കിടന്നിരുന്ന ലൈഫ് മായി ബന്ധപ്പെട്ട കേസ് പൊക്കിയെടുത്തത് ആരായിരുന്നു? അന്ന് എന്തുകൊണ്ട് വിജിലൻസ് മേധാവി പുറത്താക്കിയില്ല? ഇപ്പോൾ മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ട് നടത്തിയ ഒരു വലിയ പ്ലോട്ട് അത് പുറത്തു വന്നു. ശബ്ദരേഖയിലൂടെ പുറത്തു വന്നപ്പോൾ വേറെ മാർഗമില്ല, അതുകൊണ്ടാണ് അവർക്ക് പുറത്താക്കേണ്ടി വന്നത്. ഇപ്പൊ അജിത് കുമാർ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനെ എനിക്കറിയാവുന്നതാണ്. ഗവൺമെന്റ് പറയാതെ അജിത് കുമാർ ഇത് ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. ഞാൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലത്ത് തൃശൂർ റേഞ്ചിന്റെ IG ആയിരുന്നു, നേരത്തെ എറണാകുളം കമ്മീഷണറായിരുന്നു. അങ്ങനെയുള്ള ഒരു ഉദ്യോഗസ്ഥൻ ഇത്തരം കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ഗവൺമെന്റ് അറിയണം, അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രി അറിയണം. അറിയാതെ ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് അജിത് കുമാർ എന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. പക്ഷെ ഇപ്പൊ സംഭവിച്ചത് എന്താണ്? വസ്തുത പുറത്തു വന്നു, ശരിയാണെന്ന് ബോധ്യപ്പെട്ടു, ജനങ്ങൾക്ക് ബോധ്യമായി. അപ്പോൾ ഒരു സ്കേപ്പ് കോട്ടിനെ കണ്ടെത്തണം, അങ്ങനെ അജിത് കുമാറിനെ കണ്ടെത്തിയതാണ്. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഗവൺമെന്റ് ആണ് ഇതിന്റെ പിന്നിൽ, മുഖ്യമന്ത്രിയാണ് ഇതിന്റെ പിന്നിൽ. ഇത്തരം ഭീഷണിപ്പെടുത്തൽ, തട്ടിക്കൊണ്ടുപോകൽ, അതോടൊപ്പം തന്നെ ഇപ്പൊ ഗൂഢാലോചനയ്ക്ക് കേസെടുക്കുക, ഇതെല്ലാം കേരളത്തിൽ കേട്ടുകേഴിവില്ലാത്ത കാര്യമാണ്. ഒരു ഗവൺമെന്റും ചെയ്യാൻ പാടില്ലാത്തതാണ് ഇപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭരണം ഉപയോഗിച്ചുകൊണ്ട്, പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട്, വിജിലൻസിനെ ഉപയോഗിച്ചുകൊണ്ട് ആളുകളെ നിശബ്ദനാക്കാനുള്ള ഒരു നടപടിയാണ് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ നടപടി ആളുകളെ കബളിപ്പിക്കാനാണ്, കണ്ണിൽ പൊടിയിടാനാണ്. മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ട് നടത്തിയ ഒരു വലിയ പ്ലോട്ട്, വലിയൊരു സംഭവം പുറത്തു വന്നതിന്റെ പേരിലാണ് ഇത് മാറ്റിയിട്ടുള്ളത്. ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കുന്നു. ഈ ഈ പറഞ്ഞിരുന്ന വ്യക്തി പോലീസ് കസ്റ്റഡിയിൽ ഉണ്ടായിരുന്നു, ഷാജി കരൺ പോലീസ് കസ്റ്റഡിയിൽ ഉണ്ടായിരുന്നു എന്നാണ് എന്റെ വിവരം. പോലീസ് കസ്റ്റഡിയിൽ നിന്ന് എങ്ങനെ അപ്പോഴും ഉണ്ടായിരുന്നു? പോലീസ് കസ്റ്റഡിയിൽ നിന്ന് എപ്പോ പുറത്തുപോയി? ആരൊക്കെ അദ്ദേഹത്തെ ചോദ്യം ചെയ്തു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഇനി വരുന്ന ദിവസങ്ങളിൽ പുറത്തു വരാനിരിക്കുന്ന കാര്യങ്ങളാണ്. ഇതൊന്നും രഹസ്യമല്ല, ഇതെല്ലാവരും അറിയുന്ന കാര്യമാണ്. വിജിലൻസ് ഡയറക്ടറെ മാറ്റിയത് കൊണ്ട് മാത്രം ഈ പ്രശ്നം അവസാനിക്കുന്നില്ല, ഇത് മുഖ്യമന്ത്രിയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ എത്തുന്നത്. ശരി, നന്ദി ശ്രീ രമേശ് ചെന്നിത്തല. പ്രതികരിച്ചതിന് ഒരിക്കൽ കൂടി കമലേഷിലേക്ക്. കമലേഷ്, രാഖി രാമാനം സരിത്തിനെ തട്ടിക്കൊണ്ടുപോകുന്നു, ഒടുവിൽ സരിത്തിനായി പോലീസ് അന്വേഷണം നടത്തുന്നു, സ്വപ്നയ്ക്കെതിരെ കലാപശ്രമത്തിന് കേസെടുക്കുന്നു. അങ്ങനെ അസാധാരണമായ നടപടികളും സർക്കാർ സംവിധാനങ്ങൾ എങ്ങനെ ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസങ്ങൾ കണ്ടതെങ്കിൽ, ഇപ്പോൾ മുഖം രക്ഷിക്കാൻ എന്ന പേരിലെടുക്കുന്ന ഈ നടപടി സർക്കാരിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്നതല്ലേ, കൂടുതൽ മറുപടികൾ പറയേണ്ട നിലയിലേക്ക് എത്തിക്കുന്നതല്ലേ? ആ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നേതാക്കൾ, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. നാളെ ഈ ഒരു അജിത് കുമാറിനെ മാറ്റി മുഖം രക്ഷിക്കാനുള്ള സർക്കാരിന്റെ നടപടി തന്നെയായിരിക്കും പ്രതിപക്ഷം ചോദ്യം ചെയ്യുക. ഒരു ഇത്ര നമ്മൾ തുടക്കം മുതൽ പറഞ്ഞ പോലെ ഇത്രയും പ്രമാദമായ ഒരു കേസിൽ മുഖ്യമന്ത്രിയും കുടുംബത്തിനുമെതിരേക്ക് ആരോപണം വരുമ്പോൾ സ്വപ്ന സുരേഷുമായൊക്കെ സംസാരിക്കാൻ ഒരു ഉദ്യോഗസ്ഥൻ തന്നെ ഒരു ഇടനിലക്കാരനുമായി ഒറ്റയ്ക്ക് ഇത്തരത്തിലൊരു ഡീൽ നടത്തുമോ അല്ലെങ്കിൽ സംസാരിക്കുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അത് ഉന്നത ഉദ്യോഗസ്ഥന് മാത്രം കഴിയുന്നതാണോ, അതിനപ്പുറത്തേക്കുള്ള രാഷ്ട്രീയ നേതൃത്വത്തിൽ നിന്നുള്ള ഒരു സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ്. ഈ രണ്ട് ആക്ഷനും വലിയ രീതിയിൽ സർക്കാരിനെ വെട്ടിലാക്കിയതാണ്. സരിത്തിനെ നാടകീയമായി കസ്റ്റഡിയിലെടുത്തതും ഈ ഷാജ് കിരണിന്റെ രംഗപ്രവേശവും ഒക്കെ തന്നെ. ഇന്നിപ്പോൾ ഈ സ്വപ്നയുടെ ഈ ഓഡിയോ ടേപ്പ് പുറത്തു വന്നപ്പോൾ അതിൽ കാര്യമായ ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാരും CPM ഒക്കെ ഒരു തരത്തിൽ ആശ്വസിക്കുകയായിരുന്നു, ഇത് വലിയ സംഭവമല്ലല്ലോ എന്ന് പറയുമ്പോഴാണ് അങ്ങനെയല്ല, ഈ രീതിയിൽ സംഭാഷണം ഉണ്ട് എന്നുള്ള കണ്ടെത്തലിന്റെ കൂടി അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഒരു നടപടി കൂടി എടുക്കാൻ ഒടുവിൽ സർക്കാർ നിർബന്ധരാകുന്ന ഒരു സ്ഥിതിയാണ്. പക്ഷെ അവിടെയും അത് തീരുന്ന ലക്ഷണമില്ല ഈ ഒരു വിവാദം. ഓക്കെ, എന്തിനാ ഷാജ് കിരൺ MR അജിത് കുമാറുമായി സംസാരിച്ചു?
അങ്ങനെയെങ്കിൽ ഇപ്പോൾ വിജിലൻസ് മേധാവിയെ മാറ്റിയതിലൂടെ എന്താണ് സർക്കാർ ഉദ്ദേശിക്കുന്നത് തുടങ്ങിയുള്ള വലിയ ചോദ്യങ്ങൾ ഇനിയും ബാക്കിയാവുകയാണ്. വരും ദിവസങ്ങളിൽ, വരും മണിക്കൂറുകളിൽ വലിയ വിവാദത്തിലേക്ക് പോകാവുന്ന നീക്കങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്.